അപ്പോൾ ഞങ്ങൾ പാൽക്കപ്പ ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ അജി, അല്ലു. അപ്പോൾ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ നാലേരം പോലത്തെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ച് ചിരകി ഒന്നാം പാലാക്കി എടുക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നാളികേരം നമ്മൾ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. അപ്പൊ നമ്മൾ ഒന്നാം പാല അടിച്ചെടുക്കുകയാണ്. നമ്മൾ ഒറ്റ തവണ അടിക്കുന്നുള്ളൂ. ഓക്കെ, അതിനുശേഷം നമ്മൾ വേറൊരു ജാറെടുത്തിട്ട് അതിൽ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ ചെറിയുള്ളി, പിന്നെ ചെറിയൊരു പുളിയുടെ കഷ്ണം ഒക്കെ ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇപ്പോൾ അമ്മ അവിടെ അടുപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, തീയൊക്കെ വരുന്നുണ്ട്. നമുക്ക് കലം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ശേഷം നമ്മൾ ഇതിൽ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് വേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. പിന്നെ തീ കുറച്ചിടുക, കാരണം കരിയാൻ സാധ്യത കൂടുതലാണ്. ശേഷം നമ്മൾ അടിച്ചു വെച്ച ആ ഒരു മിക്സ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കൈ പൊള്ളാതൊക്കെ സൂക്ഷിക്കണം. അടിച്ചു കൊടുക്കുക, കാരണം എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ, ഞാൻ അത് ചെയ്യുമ്പോൾ എനിക്ക് കൈമ്മല് ചെറിയൊരു പൊള്ളൽ പറ്റി, അതുകൊണ്ടാണ് പറയണത്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് കൊള്ളി ചേർത്ത് കൊടുക്കണം. കരിയാതെ, അതായത് അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. ശേഷം കൊള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരല്പനേരം കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. അതായത് ഒന്നാം പാലാണ്. ഓക്കെ, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വറ്റിക്കാൻ വയ്ക്കുക. ഓക്കെ, ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം നല്ല മണം ഉണ്ടാവാനും ഒന്ന് ഗാർണിഷിനും വേണ്ടിയിട്ടാണ് ഈ മല്ലിയിലിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടാറാനൊന്ന് വയ്ക്കാം. അപ്പോൾ ഈ സംഭവം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, പലർക്കും അറിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വലിയ അതിശയം തോന്നില്ല, അതിപ്പോൾ എല്ലാവരും ചെയ്യണമല്ലേ എനിക്ക് തോന്നും. എങ്കിലും ഞങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു അതിശയമാണ്. സോ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയും നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.